ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ലുക്സ് ഇൻ ഹിസ് ഹെവൻ. ഇന്ന് ഞാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല നാടൻ ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ഉഴുന്നുവട ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ ഉഴുന്ന് നമുക്ക് കുതിർത്താൻ വേണ്ടി ഇട്ട് കൊടുക്കണം. ഞാൻ ഏകദേശം 3 മണിക്കൂറോളം മുമ്പ് കുതിർത്താൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസമാണെങ്കിൽ രാവിലേക്കാണ് ആവശ്യമുള്ളതെങ്കിൽ നിങ്ങൾ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് ആണെങ്കിൽ രാവിലെ ഇട്ട് വെക്കുക. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം കൂടുതൽ കുതിർന്നാലും കുഴപ്പമില്ല, ഉഴുന്നാണ്. പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് നമ്മുടെ മിക്സിയിലിട്ടിട്ട് നന്നായി അതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അരച്ചെടുത്തിട്ട് നല്ല പോലെ നല്ല ടൈറ്റായിട്ടാണ് കിട്ടേണ്ടത്. കാരണം നമുക്ക് കയ്യിൽ എന്താണ് ഉഴുന്നുവട ഉണ്ടാക്കുന്ന ടൈമിൽ നന്നായിട്ട് എന്താണ് മൗൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, കൃത്യമായിട്ടുള്ള ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളമൊന്നും യൂസ് ചെയ്യാതെ നിങ്ങൾ അരച്ചെടുക്കാൻ മറക്കരുത്. അപ്പോൾ ദാ ഇതുപോലുള്ള നല്ല ഒരു മിക്സാണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഏകദേശം 250 ഗ്രാം ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത്ര എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കയ്യിൽ തവി നമ്മുടെ നാടൻ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നും കൂടെ മിക്സ് ഒന്ന് ടൈറ്റിനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ആവാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഏകദേശം 4 മണിക്കൂറിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ രാവിലെ മിക്സ് കൂട്ടി വെച്ചിട്ടാണെങ്കിൽ വൈകുന്നേരത്തേക്കാണ് ഉഴുന്നുവട തയ്യാറാക്കുന്നതെങ്കിൽ രാവിലെ ഇതുപോലെ മിക്സ് കൂട്ടി വെക്കുക. അതിന് ശേഷം ഇതാ ഒരു 3-4 മണിക്കൂറിന് ശേഷം ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. അതിലേക്ക് സവാള 1.5 സവാള, എന്താണ് അല്പം മല്ലിയില, പച്ചമുളക്, അല്പം നമ്മുടെ സാമ്പാർ പൊടിയാണ്, പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാർ പൊടി ചേർക്കുമ്പോൾ നല്ല എക്സ്ട്രാ ആയിട്ട് നല്ല ഒരു രുചിയും മണവും ഒക്കെ നമ്മൾ ഉഴുന്നുവടക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വറുക്കാൻ, അതായത് ഉഴുന്നുവട ഉണ്ടാക്കാൻ തയ്യാറാക്കാൻ വേണ്ടി നിൽക്കുന്ന ആ ടൈമിൻ്റെ കുറച്ച് മുമ്പായിട്ട് മാത്രം ഇത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ കൂടുതൽ മുമ്പ് എന്താണ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ കൂടുതൽ എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ പച്ചമുളകിൻ്റെ എമൗണ്ടും കൂട്ടി കൊടുക്കാൻ മറക്കരുത്. പിന്നെ സാമ്പാർ പൗഡർ ചേർത്ത് കൊടുത്തത് ആകെ 1 ടീസ്പൂണും സാമ്പാർ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും എമൗണ്ടിലേക്കാണ് അത്ര ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് നമ്മുടെ ഉഴുന്നുവടൻ്റെ ആ സ്മെല്ലും ഒക്കെ കൂടുതലായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ബാറ്റർ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആ പാനിൽ വെള്ളമൊക്കെ മാറി കിട്ടിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് പോയി കിട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് എന്തും യൂസ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ഉപയോഗിച്ച് കൊടുക്കുക, കുഴപ്പമില്ല. എന്നിട്ട് എണ്ണ ചൂടായതിന് ശേഷം, എണ്ണ ചൂടാൻ വയ്ക്കുന്ന ടൈമിൽ നമുക്കിതുപോലൊരു ബൗളിൽ എക്സ്ട്രാ ആയിട്ട് നമുക്ക് കുറച്ച് വെള്ളം വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമുക്ക് ഇതുപോലെ ഒരു കവറ് എന്ന് ഉപയോഗിച്ച് കൊടുക്കുക. കാരണം കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള അല്പമായിട്ടാണെങ്കിലും ഇത് ഉഴുന്നാവുകൊണ്ട് നന്നായിട്ട് പൊങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ അല്പം മാവ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വെള്ളമൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നടുവിലായിട്ട് റൗണ്ടും ഇട്ട് കൊടുക്കാൻ മറക്കരുത്. എന്നിട്ട് ഇതുപോലെ തളിച്ചു വന്നിരിക്കുന്ന എണ്ണയിലോട്ട് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉഴുന്ന് നമുക്ക് അതിലേക്ക് ഉഴുന്ന് വട ഷേപ്പിലായിട്ടുണ്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഇതുപോലെ പൊങ്ങിയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട നമ്മുടെ മുന്നിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നല്ല ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ മാവിൻ്റെ എമൗണ്ട് നന്നായിട്ട് വലിയ ബൾക്കായിട്ട് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം കൂടുതൽ മാവ് കയ്യിൽ വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ ഉഴുന്നുവടയായിരിക്കും, ഒരിക്കലുമല്ല. ഉള്ളി വേവാതെ പോകാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ ചെറുതായിട്ട് തന്നെ എന്താണ് മാവ് എടുത്തത് മതി. എങ്കിൽ തന്നെ അത് പൊങ്ങി നല്ല ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ റെസിപ്പി? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എങ്കിലും എല്ലാവരും വീഡിയോ കണ്ട് വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൂപ്പറായിട്ടുള്ള ഉഴുന്നുവട നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഇപ്പോൾ നല്ല മഴയാണ്, അതുപോലെ തന്നെ കൊറോണയൊക്കെ ആയതുകൊണ്ട് പുറത്തൊന്നും പോയിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ വീട്ടിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കാക്കന്മാരൊക്കെ ഉണ്ടാവുമായിരിക്കും, അവർക്കൊന്നും എന്താണ് ചായക്കടയത്തെ ഉഴുന്നുവടിയും ചായ ഒന്നും കുടിക്കാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി ഒന്ന് കൊടുത്ത് നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കൂടെ നമ്മുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക്സും പറയുന്നു. അതുപോലെ തന്നെ ഇനിയും ഇനിയും എല്ലാ വീഡിയോസും മുഴുവനായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇറ്റ്സ് ബൈ ഫ്രം ലുക്സ് നീസ് ഹെവൻ. ടേക്ക് കെയർ, ബൈ ബൈ.